മാതാജി എന്നാ പറഞ്ഞേ? അന്ന് നമ്മളുടെ ക്ലാസ്സിൽ മാതാജിമാര് പുതിയത് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപസാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് നമ്മള് ഈശോപനിഷത്ത് തുടങ്ങാൻ പോവാണ് അല്ലെ. എല്ലാവരും നന്നായി പരീക്ഷയ്ക്ക് എഴുതിയെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. എഴുതി മാതാജി. എല്ലാരും എഴുതി മാതാജി നന്നായിട്ട്. ഞാൻ എഴുതിയില്ല, എനിക്ക് എഴുതാൻ പറ്റിയില്ല മാതാജി. ഇന്നലെ ഞാൻ രാമേശ്വര ക്ഷേത്രത്തിൽ പോയിരുന്നു. അങ്ങനെ ഇന്നലെ ട്രെയിനിലായി പോയി, തിരക്കായതുകൊണ്ട് എഴുതാൻ പറ്റിയില്ല. അത് ശരി മാതാജിക്ക് ഇപ്പൊ നെക്സ്റ്റ് ടൈം എഴുതാം. ഈശോപനിഷത്തിന്റെ ഒപ്പം എഴുതാം. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഈശോപനിഷത്തിലേക്ക് കടക്കാണ്. ഭക്തിയിൽ കൂടുതൽ ആഴത്തിലേക്ക് നമ്മൾ പോവാണ്. എന്തൊക്കെയാണ് ഭക്തിയിൽ നമ്മൾ മുന്നേറാൻ ചെയ്യേണ്ടത്? ഭഗവാനെ കുറിച്ച് ആദ്യം അറിയണം, പിന്നെ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യാമെന്ന് അറിയണം അല്ലെ. ഇതാണ് നമ്മൾ ഈ 3 ബുക്സിലൂടെ, അതായത് ഉപദേശാമൃതത്തിലൂടെ നമുക്ക് രൂപഗോസ്വാമിയുടെ ഉപദേശങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി ഈശോപനിഷത്തിലൂടെ, ഇത് ഉപനിഷത്താണ് അല്ലെ. ഈശോപനിഷത്ത് എന്ന് പറയുന്നത് ഉപനിഷത്താണ്. അതിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. ഭക്തിസമൃദ്ധ സിന്ധുവും കൂടെ വരുമ്പോ നന്നായിട്ട് എങ്ങനെ ഭക്തിയിൽ പുരോഗമിക്കാമെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഓരോരുത്തർക്കും എത്ര താണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് അനലൈസ് ചെയ്യാൻ പറ്റും, ഒക്കെ ചെയ്യാൻ സാധിക്കും. ധ്യാന ശ്ലോകം നമ്മൾ ആദ്യം ധ്യാന ശ്ലോകം നോക്കാം. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എല്ലാവർക്കും ചൊല്ലാം 3 പ്രാവശ്യം. എല്ലാവർക്കും അറിയുന്ന ശ്ലോകം ആയിരിക്കും അല്ലേ ഇത്? പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണസ്യ പൂർണ്ണമേവാവശിഷ്യതേ പൂർണ്ണമേവാവശിഷ്യതേ പൂർണ്ണമിദം പൂർണ്ണമിദം പൂർണ്ണമുദച്യത്തെ പൂർണ്ണമദായ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ പൂർണ്ണമിദം പൂർണ്ണമാദായ അവശിഷ്യതേ. അപ്പോ നമുക്ക് ആദ്യം തന്നെ അവതാരികയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തെടുത്ത് പറയാം. അവതാരികയിൽ പറഞ്ഞിരിക്കുന്നതാണ് ഇന്നത്തെ വിഷയം വേദാനുശാസനം എന്നതാണ്. എന്താണ് വേദങ്ങൾ? എന്താണ് വേദങ്ങൾ? വേദം എന്ന വാക്കിന്റെ അർത്ഥം അറിവ് എന്നാണ്. എന്താണ്? നമ്മൾ ഭഗവത്ഗീതയില് ഒരു ശ്ലോകം ഉണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ടോ? വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. ഭഗവാൻ പറയുന്നത് വേദ അഹം എന്നാണ് അവിടെ പറയുന്നത്. വേദ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അറിവ് എന്നാണ്. അറിയുക. അവിടെ എന്താ പറയുന്നത്? എനിക്ക് എല്ലാവരെയും അറിയാം, എന്നെ ആർക്കും അറിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പൊ വേദ എന്ന വാക്കിന്റെ അർത്ഥം അറിവ് എന്നാണ്. ഇപ്പൊ ബദ്ധാത്മാവിന് 4 ന്യൂനതകളുണ്ട്. എന്തൊക്കെയാണ് ആ 4 ന്യൂനതകൾ? ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടത്. എന്താണ്? ഏതാ മാതാജി? ഒരു ബദ്ധ ജീവാത്മാവിന് 4 ന്യൂനതകളുണ്ട്. വഞ്ചിക്കാനുള്ള പ്രവണത, പറ്റുന്നു. ഒന്നാമതായിട്ട് നമുക്ക് തെറ്റുപറ്റുന്നു. പിന്നെയോ വഞ്ചിക്കാൻ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. പിന്നെയോ മായയ്ക്ക് അങ്ങനെ 4 ന്യൂനതകളുണ്ട്. ആർക്ക്? നമുക്ക് ബദ്ധജീവാത്മാവിന് അല്ലെ. അപ്പോ നമുക്ക് എങ്ങനെയാണ് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അറിയാൻ സാധിക്കുക? നമ്മുടെ അറിവ് എങ്ങനെയാണ് പൂർണ്ണമാവുക? നമ്മൾ എതിനെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്? ശാസ്ത്രങ്ങളെ ഡിപ്പെൻഡ് ചെയ്യണം അല്ലെ. തെറ്റുപറ്റാത്ത ശാസ്ത്രങ്ങൾ. ശാസ്ത്രങ്ങൾക്ക് എന്തില്ല? ഈ പറയുന്ന ന്യൂനതകളില്ല അല്ലെ. നമ്മൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്? ശാസ്ത്രങ്ങളെ നമ്മള് ഡിപ്പെൻഡ് ചെയ്യണം. എന്തെല്ലാം കേട്ടില്ല. മായ. എന്താണ് ന്യൂനതകൾ എന്തെല്ലാം മാതാജി? ന്യൂനതകള് ബദ്ധാത്മാവിന് തെറ്റുപറ്റുന്നു. ന്യൂനതകൾ എന്തെല്ലാം? ആത്മാവിനെ തെറ്റുപറ്റുന്നു. ബദ്ധാത്മാവിന്, ജീവാത്മാവിന് അങ്ങനെയല്ല, ആത്മാവിന് എന്നല്ല, ബദ്ധ ജീവാത്മാവിന് തെറ്റുപറ്റുന്നു. ഒരു മിനിറ്റ്, എല്ലാവരെയും മ്യൂട്ട് ചെയ്യട്ടെ. ഹരികൃഷ്ണ. ബദ്ധ ജീവാത്മാവിന്റെ 4 ന്യൂനതകള് തെറ്റുപറ്റുന്നു. ഒന്നാമത്തേത് നമുക്കൊക്കെ തെറ്റുപറ്റുന്നു. രണ്ടാമത്തേത് എന്താണ്? നമ്മള് മായയ്ക്ക് വശംവദരാകുന്നു അല്ലെ. മായയ്ക്ക് വശംവദരാകുന്നു നമ്മൾ ഓരോരുത്തരും. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. നാലാമത്തേത് ചതിക്കാനുള്ള പ്രവണത. നമുക്ക് എല്ലാവരെയും ചതിക്കാനുള്ള പ്രവണതയുണ്ട്. മാതാജി ഒന്നുകൂടെ പറയാതെ. ഒരു ബദ്ധ ജീവാത്മാവിന് തെറ്റുപറ്റുന്നു. ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ചതിക്കാനുള്ള പ്രവണതയുണ്ട്, അതായത് വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. മായയ്ക്ക് വശംവദരാകുന്നു. ഇതാണ് 4 ന്യൂനതകള്. ഇനി ഇവിടെ പറയുന്നു മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണമല്ല വേദങ്ങൾ. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്, ആധ്യാത്മിക ലോകത്തിൽ നിന്നാണ് വൈദിക ജ്ഞാനം ആവിർഭവിച്ചത്. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി എന്നാണ്. ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവെന്നർത്ഥം. അവ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അല്ല, നിരീക്ഷണങ്ങളിലൂടെ ഉള്ളതല്ല. ശ്രുതിയെ മാതാവിനെ പോലെയാണ് ഗണിക്കുന്നത്. അമ്മയിൽ നിന്ന് നാം അളവറ്റ ജ്ഞാനം കൈവരിക്കുന്നു. അതായത് ഇവിടെ വേദവിജ്ഞാനം എന്ന് പറയുന്നത് ആരിൽ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു എന്താണ്? വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദ വിദേവ ചാഹം. ഇല്ലേ? ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് എന്തിന്റെ ഉപജ്ഞാതാവ്? ഈ വേദങ്ങളുടെ ഒക്കെ ഉപജ്ഞാതാവ്. ഭഗവാൻ ബ്രഹ്മാവിനെ ഹാർട്ട് ടു ഹാർട്ട്, അതായത് ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്തിട്ടുള്ളതാണ് വേദങ്ങളൊക്കെയും. അപ്പൊ അങ്ങനെയുള്ള വേദങ്ങളുടെ ഉപജ്ഞാതാവ് ഭഗവാൻ തന്നെയാണ്. അപ്പോ
വേദങ്ങളെ മറ്റൊരു പേരാണ് ശ്രുതി എന്ന്. എന്താണ് ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? കേട്ടറിവാണ് അല്ലെ. ശ്രുതി എന്ന് പറയുന്നത് കേൾവിയിലൂടെ മനസ്സിലാക്കുന്ന അറിവാണ് ശ്രുതി. അപ്പൊ അത് ഒരിക്കലും പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അല്ല നമ്മൾ വേദങ്ങൾ അറിയുന്നത് എന്നാണ് പറയുന്നത്. എന്താണോ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ ഗുരുശിഷ്യ പരമ്പരയിലൂടെ സ്വീകരിക്കുകയാണ് വേണ്ടത്. അത് കേട്ടത് അതേപടി അതാണ് സത്യം. അതിന് നമ്മൾ എന്തിന്റെ ആവശ്യമില്ല? പരീക്ഷിച്ചറിയേണ്ട ആവശ്യമില്ല. അതിന് ഇവിടെ ശീലപ്രഭുപാദര് പറയുന്ന ഒരു എക്സാമ്പിള്, നമ്മള് അമ്മ പറയുന്നു അച്ഛൻ ഇന്നയാളാണെന്ന്, നമ്മൾ ആരും പരീക്ഷിക്കാൻ പോകാറില്ല അല്ലെ. ആ വ്യക്തിയെ നമ്മൾ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങുകയാണ് ചെയ്യുക. അതുപോലെയാണ് ശ്രുതി അഥവാ ഈ വേദങ്ങളൊക്കെയും എന്താണോ അതിൽ പറഞ്ഞിട്ടുള്ളത് അത് അനുസരിക്കുക മാത്രമേ വേണ്ടതുള്ളൂ. അത് നമ്മൾ പരീക്ഷിച്ച് അറിയേണ്ട ഒരു ജ്ഞാനമല്ല. വേദങ്ങൾ അമ്മയായി കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മാവ് മുത്തച്ഛനാണ്, പിതാമഹനാണ്. കാരണം അവിടെ നിന്നാണ് ആദ്യമായി വൈദിക ജ്ഞാനം കൈവരിച്ചയാൾ. അപ്പൊ ബ്രഹ്മാവിനാണ് ആദ്യമായിട്ട് വേദവിജ്ഞാനം പകർന്നു കിട്ടിയിട്ടുള്ളത്. അതെങ്ങനെയാ കിട്ടിയിട്ടുള്ളത്? ഭഗവാനിൽ നിന്ന് ഹാർട്ടിലേക്ക് അല്ലെ, ഹൃദയത്തിലേക്കാണ്. ചെവിയിലൂടെ അല്ല കിട്ടിയത്, ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്തത്. ബ്രഹ്മാവ് മുതൽ ഇങ്ങോട്ടുള്ള ജീവാത്മാക്കളൊക്കെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ കേട്ടറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്തറിയുന്നത്? ഈ പറയുന്ന ശ്രുതി അല്ലെങ്കിൽ വേദങ്ങൾ അറിയുന്നത്. പ്രത്യക്ഷം, അനുമാനം, ശബ്ദം എന്നിങ്ങനെ 3 തരം തെളിവുകളുണ്ട്. പ്രത്യക്ഷം എന്നാൽ നേരിട്ടുള്ളത്. പ്രത്യക്ഷ തെളിവുകൾ അഭികാമ്യമല്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പൂർണ്ണതയില്ല. നാം സൂര്യനെ എല്ലാ ദിവസവും കാണുന്നു, എന്നാൽ ഒരു ചെറിയ ബിംബമായാണ് കാണുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സൂര്യൻ മറ്റു പല ഗ്രഹങ്ങളെയും അപേക്ഷിച്ച് വളരെ വളരെ വലുതാണ്. അപ്പോ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്നു അല്ലെ, സത്യത്തെ കാണുന്നു. പക്ഷെ സത്യം എന്താണ്? അപൂർണങ്ങളാണ് അല്ലെ. സൂര്യനെ നമ്മൾ കാണുന്നത് ചെറിയ ഒരു ഗോളമായിട്ടാണ്. പക്ഷെ സൂര്യൻ അത്ര ചെറുതാണോ? നമ്മുടെ കണ്ണുകൾക്ക് അത്രേ കാണാൻ സാധിക്കുന്നുള്ളൂ. മാത്രമല്ല സൂര്യൻ ഒരുപാട് അകലെയാണ് ഇരിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ചെറുതായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന സത്യം എന്ന് പറയുന്നത് എന്താണ്? അപൂർണമാണ്. നമ്മളെ കാണുന്ന ആ സൈസിലല്ല ശരിക്കും സൂര്യൻ ഉള്ളത്. വലിയ ധ്യാനം മാറിയിട്ടില്ലല്ലോ, പരിഭാഷ വായിക്കാൻ പറ്റുന്നില്ലല്ലോ സ്ക്രീനില്. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല? കേൾക്കുന്നുണ്ട്. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ടായിരുന്നു, അപ്പൊ അത് പറ്റാത്തത് കൊണ്ട് ചോദിച്ചതാ. അതിനു മുമ്പേ അവതാരിക വായിക്കുവാണ് മാതാജി. അവതാരികയിൽ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. ആയിക്കോട്ടെ മാതാജി, ഓക്കെ, താങ്ക്സ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് എന്താണ് വേദങ്ങൾ എന്നുള്ളതാണ് ശീലപ്രഭുപാദർ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോ വൈദിക ജ്ഞാനത്തെ ശബ്ദ പ്രമാണം എന്ന് വിളിക്കുന്നു. അപ്പോ ഈ ശ്രുതി എന്താണ്? വേദങ്ങൾ എന്താണ്? ഈ പറയുന്ന ഈശോപനിഷത്ത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഉപനിഷത്താണെന്ന് മനസ്സിലാക്കി അല്ലെ. വേദങ്ങളും ഉപനിഷത്തുകളുമാണ് നമുക്ക് പഠിക്കാൻ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. അപ്പോ ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം. ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതിനായി വേദ അധികാരമുള്ളവരിൽ നിന്ന് ശ്രവണം നടത്തണം. അപ്പൊ നമ്മൾ ആരിൽ നിന്നാണ് ശ്രവിക്കേണ്ടത്? വേദങ്ങളെ കുറിച്ച് പറയാൻ ആധികാരികമായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെ വേണം നമ്മൾ വേദങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ഈ ഭൗതിക ലോകത്തില് 2 വിധം അറിവുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് അനുമാനം, മറ്റൊന്ന് നിഗമനം. അപ്പോ ഈ ശ്രുതി എന്ന് പറയുന്നത്, അതായത് മനസ്സിലാക്കിച്ചു തരുന്നത് മറ്റൊന്നുമല്ല. നമ്മൾ വേദങ്ങളൊക്കെ എങ്ങനെ അറിയേണ്ടത്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ അവരോഹണ ക്രമത്തില് അല്ല ആരോഹണ ക്രമത്തില്. നമ്മൾ സാധാരണ ഭൗതികമായിട്ടുള്ള അറിവ്, അതായത് സ്കൂളിൽ പോയിട്ട് എങ്ങനെയാ നമ്മൾ പഠിക്കുക? നമ്മൾ ടീച്ചറിൽ നിന്ന് താഴെ നിന്നുള്ള അറിവ് തൊട്ട് മുകളിലോട്ടേക്കാണ് പോകുന്നത് അല്ലെ. ഇത് മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരുന്ന അറിവാണ്. ആ ഒരു രീതിയിലാണ് നമ്മള് ജ്ഞാനം മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ. ഇത് ആർക്കും ഉൾക്കൊള്ളുന്നില്ല തോന്നുന്നു അല്ലെ. അപ്പൊ നമുക്ക് ക്രമത്തിലെന്നാണോ മാതാജി പറഞ്ഞത്? ഏതാണ്? അവരോഹണ ക്രമത്തിലാണോ മനസ്സിലാക്കുന്നതെന്നാണോ പറഞ്ഞത്? അതെ, അവരോഹണ ക്രമത്തിലാണ് നമ്മൾ ശ്രുതികള് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഭൗതിക ലോകത്തുള്ള വിദ്യാഭ്യാസം അപ്സ്റ്റേഴ്സ് ആണ്, അതായത് താഴെ മുകളിലേക്കാണ് അറിയാം. ആധ്യാത്മികമായുള്ള ജ്ഞാനം ഏറ്റവും മുഴുവൻ അറിവിൽ നിന്ന് താഴോട്ടേക്കാണ്. അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ LKG പഠിക്കുന്ന ഒരു ടീച്ചറിനും കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറിനും നോളജ് നമുക്ക് കമ്പയർ ചെയ്യാം അല്ലെ.
അവർക്ക് അതായത് താഴേക്കടയിൽ പഠിപ്പിക്കുന്ന ആൾക്ക് കുറഞ്ഞ അറിവേ ഉള്ളൂ. ആ അറിവ് വെച്ചാണ് അവർ പഠിപ്പിക്കുന്നത്. പക്ഷേ ആധ്യാത്മികമായ ജ്ഞാനം എന്ന് പറയുന്നത് പരിപൂർണമായ ജ്ഞാനത്തിൽ നിന്നാണ് താഴോട്ടേക്ക് വരുന്നത്. മാതാജി, വേദം മനസ്സിലാക്കേണ്ടത് ഗുരുവിൽ നിന്നും അതുപോലെ ആരോഹണത്തിൽ നിന്നോ അവരോഹണത്തിൽ നിന്നോ പറഞ്ഞേ? അവരോഹണ ക്രമം മാതാജി. അവരോഹണ താഴോട്ടേക്ക്. ക്രമം. ആ, നമ്മള് ഭൗതിക ലോകത്ത് പഠിക്കുന്നത് എങ്ങനെയാണ്? അനുമാനം, നിഗമനം, ഈ രണ്ട് രീതിയിലൂടെയാണ് പഠിക്കുന്നത്. ഇത് രണ്ടും എന്താണ്? അപൂർണങ്ങളാണ് അല്ലെ? നമ്മൾ അനുമാനിക്കുന്നതും തെറ്റാണ്. നിഗമനം എന്ന് പറഞ്ഞാൽ ഒരു അതായത് എല്ലാവരും മരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ മരിക്കും എന്നുള്ള ഒരു അറിവാണ് നിഗമനം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒന്നും പരീക്ഷിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ പരീക്ഷിച്ച് നോക്കിയാൽ എന്താണ്? ആരെങ്കിലും ഒക്കെ മരിക്കാത്തവരായിട്ടുണ്ടാവും അല്ലെ? നമുക്കറിയാം ചിരഞ്ജീവികളൊക്കെ ഉണ്ട് അല്ലെ? ഹനുമാൻ സ്വാമി ചിരഞ്ജീവിയാണെന്ന് പറയുന്നു. അതുപോലെ അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണെന്ന് പറയുന്നു. വ്യാസദേവൻ ഇപ്പോഴും ഇരിക്കുന്നു ആള് എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് എല്ലാവരും മരിക്കുന്നു എന്ന് നമുക്ക് പരീക്ഷണത്തിലൂടെ അറിയാൻ സാധിക്കില്ല. ചിലരെ കാണാണ്ടാവും അല്ലെ? അവര് മരിച്ചു പോയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നവരായിരിക്കും. അപ്പൊ 100% പരീക്ഷിച്ചറിയാൻ പറ്റില്ല എന്ത് ഒരു കാര്യങ്ങളോ അല്ലെ? എല്ലാവരെയും പരീക്ഷിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത്രയുമാണ് ഞാൻ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ബാക്കി നമുക്ക് ധ്യാന ശ്ലോകത്തിലേക്ക് കടക്കാം. എല്ലാവരും ടെക്സ്റ്റ് റീഡ് ചെയ്യണം കേട്ടോ. അവതാരിക തീർച്ചയായിട്ടും റീഡ് ചെയ്യണം. കാരണം അവതാരികയില് ആ ടെക്സ്റ്റിലുള്ള മുഴുവൻ കാര്യങ്ങളും ശിലപ്രഭുപാദർ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന ഇമ്പോർട്ടന്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എല്ലാവരും ടെക്സ്റ്റ് വാങ്ങണം. അതുപോലെ ഈശോപനിഷത്ത് എല്ലാവർക്കും ചെറിയ പുസ്തകമാണിത്, എല്ലാവരും വാങ്ങിക്കണം. വാങ്ങിച്ചിട്ടുണ്ടോ എല്ലാരും? ഹരേ കൃഷ്ണ. വാങ്ങിയിട്ടുണ്ട് മാതാജി. ഞാൻ വാങ്ങിയില്ല മാതാജി. എല്ലാവരും റീഡ് ചെയ്യണം കേട്ടോ. ഇല്ല മാതാജി, വാങ്ങിയില്ല. വാങ്ങിയിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. വാങ്ങണം മാതാജി, വ്യാഴാഴ്ച പോകുമ്പോ വാങ്ങിക്കണം. ശരി മാതാജി. ഹരേ കൃഷ്ണ. ധ്യാന ശ്ലോകം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്നും ഉദ്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പോ ആദ്യത്തെ ശ്ലോകമാണ് ധ്യാന ശ്ലോകം അല്ലെ? ഇത് എല്ലാവരും പഠിച്ചിട്ടുള്ള ശ്ലോകമായിരിക്കും, എന്നാലും എക്സ്പ്ലെയിൻ ചെയ്യാണ്. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ, അതായത് ഓം പൂർണ്ണമത പൂർണ്ണമിതം അല്ലെ? ഭഗവാൻ എന്താണ്? പൂർണ്ണമാണ്. അങ്ങനെയുള്ള ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. അപ്പോ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്തല്ല? മിഥ്യയല്ല അല്ലെ? അതെന്താണ്? ശരിക്കും പരിപൂർണമായിട്ടുള്ള ഒന്നാണ്. എന്തുകൊണ്ടാണ് അത് പരിപൂർണമായിട്ടുള്ളത്? ഭഗവാനിൽ നിന്ന്, പരിപൂർണനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് ഉദ്ഭവിച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ അതും പരിപൂർണമാണ്. അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. ഭഗവാനിൽ നിന്ന് വരുന്ന ഒക്കെയും എന്താണ്? പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പോ നമുക്കറിയാം നമ്മുടെ ഒരു ബുദ്ധി, നമ്മൾ എന്താണ്? നമ്മൾ പഠിച്ചു നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എന്താണ്? അപൂർണമാണെന്ന് പഠിച്ചു അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാറ്റിനും എന്താണ്? അപ്ഗ്രേഡേഷൻ വേണം അല്ലെ? എല്ലാം ഇപ്പൊ മൊബൈലാണ്, ഒരു മൊബൈൽ വന്നു അത് അപ്ഗ്രേഡ് ചെയ്യണം അല്ലെ? ഓരോ സിസ്റ്റം വന്നു അത് അപ്ഗ്രേഡ് ചെയ്യണം. ഓരോ കാലഘട്ടത്തിലും ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭഗവാൻ എന്താണ്? പരിപൂർണനാണ്. അങ്ങനെയുള്ള പരിപൂർണനിൽ നിന്ന് വന്നിട്ടുള്ളതൊക്കെ എന്താണ്? സ്വയം പൂർണ്ണങ്ങളാണെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭഗവാൻ സമ്പൂർണനാകിയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉദ്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അപ്പോ ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് ഇതിനൊരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു അമ്മ, ഒരു സ്ത്രീ, അവര് ഒരു അമ്മയാവുന്നു അല്ലെ? ഒരു കുട്ടിക്ക് ജന്മം നൽകി കഴിഞ്ഞാലും ആ കുട്ടിയെ മാറ്റി നിർത്തിയാലും ആ അമ്മ എന്താണ്? സ്വയം പൂർണ്ണയാണ് അല്ലെ? ഇനിയും ഒരു കുട്ടി ഉണ്ടാവുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുപോലെ ആ കുട്ടിയാണെങ്കിലോ, ആ കുട്ടിയും അങ്ങനെ തന്നെയാണ്. ആ കുട്ടിയിൽ നിന്നും അടുത്ത ഒരു കുട്ടി ഉണ്ടാവും അല്ലെ? അതും പൂർണ്ണമാണ് എന്ന് പറയാം നമുക്ക്. ഒരു സിമ്പിൾ എക്സാമ്പിൾ ആണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു എക്സാമ്പിൾ. അപ്പൊ ഭഗവാൻ സമ്പൂർണനാകിയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉദ്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അതാണ് ഇവിടെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവ അവശിഷ്യതേ. അതായത് പൂർണ്ണമാദായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണത്തിൽ നിന്ന് ഉദ്ഭവിച്ചിട്ടുള്ള പൂർണ്ണം മൈനസ് ചെയ്താലും പൂർണ്ണം പൂർണ്ണമായി തന്നെ നിലനിൽക്കുന്നു. അതായത് 1 - 1 = 1. അതാണ് ആ ഒരു മാത്തമാറ്റിക്സ് വരെ. അതായത് 1 - 1 = 1. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ളത് ഉത്ഭവിച്ചാലും
പൂർണ്ണമായി തന്നെ നിലനിൽക്കുന്നു. ഭാവാർത്ഥം ऐसी ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ് കി ജയ്. പരമാത്മ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം എന്നിവ പരിപൂർണ സത്തയുടെ ഭാഗികമായ സാക്ഷാത്കാരം മാത്രമാണ്. അപ്പോ ഭഗവാനെ നമ്മൾ ഏതൊക്കെ തരത്തിൽ മനസ്സിലാക്കുന്നുണ്ട്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ ഇത് ശബ്ദത അല്ലെ. അതില് പരമാത്മ സാക്ഷാത്കാരവും ബ്രഹ്മ സാക്ഷാത്കാരവും ഇത് രണ്ടും എങ്ങനെയുള്ള സാക്ഷാത്കാരമാണ്? ഭാഗികമായ സാക്ഷാത്കാരമാണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഭാഗികം എന്ന് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള പരിപൂർണനായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാന്റെ ബ്രഹ്മജ്യോതി പറയുന്നത് എന്താണ്? ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ എഫൾജൻസ്, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതി. ആ ജ്യോതിയാണ് സർവസ്വം എന്ന് വിചാരിക്കുന്നവരാണ് ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ വരുന്നവര്. അവർക്ക് എന്ത് കാണാൻ അറിയുന്നില്ല? ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല, ഭഗവാൻ ആരാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് എന്താണ്? ഭാഗികമായ സാക്ഷാത്കാരമാണ്. ഇനി പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഗോലോക ചാട്ട് അറിയാലോ അല്ലെ? എല്ലാരും ഗോലോക ചാട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ ഇല്ലേ? ഹരേ കൃഷ്ണ. എല്ലാരും ഗോലോക ചാട്ട് കണ്ടിട്ടുണ്ട് മാതാജി, കണ്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അതിലെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഭഗവാന്റെ വിസ്തരണങ്ങളെ കുറിച്ച്. അതായത് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ പരിപൂർണനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാറാണിയോടും കൂടി അല്ലെ, അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയോടും കൂടി ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാനിൽ നിന്ന് വിസ്തരിച്ചിട്ടുള്ളതാണ് ആര്യ? ബലരാമൻ അല്ലെ, സംകർഷണ ഭഗവാൻ. ആ ബലരാമനിൽ നിന്നാണ് 4 ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവുന്നത്. ആ ചതുർവ്യൂഹങ്ങളിൽ വീണ്ടും ഒരു സംകർഷണം കൂടെ ഉണ്ടാവും അല്ലെ. ആ സംകർഷണയിൽ നിന്ന് വരുന്നതാണ് എന്ത്? അടുത്ത ചതുർവ്യൂഹം. ആ അടുത്ത ചതുർവ്യൂഹത്തിൽ നിന്ന് ഉള്ള മഹാസംകർഷണയിൽ നിന്നാണ് 3 പുരുഷാവതാരങ്ങൾ വരുന്നത്. അതേതാണ്? ഏതൊക്കെയാണ് പുരുഷാവതാരങ്ങള്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു അല്ലെ. ഈ കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത്. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങള് രോമകൂപത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറയുന്നു. പിന്നെ ഭഗവാൻ ഉച്ഛ്വാസവായു, അതായത് അകത്തേക്ക് ഇൻഹെയിൽ ചെയ്യുമ്പോൾ എന്താണ്? ഈ എല്ലാ ഗോളങ്ങളും, അതായത് ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഭഗവാന്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്നു. പിന്നെ ഭഗവാൻ പുറത്തേക്ക് ശ്വാസം വിടുമ്പോൾ എല്ലാം പുറത്തേക്കും വരുന്നു. അങ്ങനെയാണ് എന്ത് വരുന്നത്? പ്രളയം അല്ലെ, എല്ലാം അവസാനിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ശ്വാസത്തിന്റെ അത്രയും സമയം മാത്രമേ ഇവിടെയുള്ള എല്ലാ ബ്രഹ്മാണ്ടങ്ങൾക്കും എക്സിസ്റ്റൻസ് ഉള്ളൂ. അപ്പൊ ഈ ഓരോ ബ്രഹ്മാണ്ടത്തിനകത്തും ആരുണ്ട്? ഭഗവാൻ തന്നെ. അതായത് ഗർഭോദകശായി വിഷ്ണു വന്ന് ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭീപത്മത്തിൽ നിന്ന് ആരുണ്ടാകുന്നു? ബ്രഹ്മാവ് ഉണ്ടാകുന്നു അല്ലെ. ശരിയല്ലേ? അപ്പോ ബ്രഹ്മാണ്ടത്തിനകത്ത് ആരുണ്ടാവുന്നു? ഗർഭോദകശായി വിഷ്ണു അല്ലെ. ഗർഭോദകശായി വിഷ്ണു വന്നിട്ടാണ് ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭീപത്മത്തിൽ നിന്ന് ബ്രഹ്മാവ് വരുന്നത്. പിന്നെ അതിനുശേഷം ബ്രഹ്മാവിന്റെ ക്രിയേഷൻ ആണ് സംഭവിക്കുന്നത് അല്ലെ. സെക്കൻഡറി ക്രിയേഷൻ എന്ന് പറയും, അതായത് വിസർഗ. ആ വിസർഗ ആയിട്ടുള്ള എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ആര് വരുന്നു? ക്ഷീരോദകശായ വിഷ്ണു ആയിട്ട് ഭഗവാൻ വരുന്നു അല്ലെ. അപ്പൊ എത്ര വിസ്തരണം കഴിഞ്ഞു ഭഗവാന്റെ? ഭഗവാൻ എന്താണ്? ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ പരിപൂർണനായിട്ടുള്ള ഭഗവാൻ രാധാറാണിയോട് ഒപ്പമുള്ളത്. അപ്പോ ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് ആര്? പരമാത്മാവായിട്ട് നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുന്നത്. അപ്പൊ പരമാത്മ സാക്ഷാത്കാരവും ഭഗവാന്റെ സാക്ഷാത്കാരവും തമ്മിലുള്ള വ്യത്യാസം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലായോ? അത് പറയാനാണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തത്. അതായത് പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭാഗികമായ സാക്ഷാത്കാരം മാത്രമാണ്. ഇനി ഭഗവാൻ സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹനാണ്. ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹം അല്ലെ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. സത്ത് സനാതനം. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരിക്കലും നാശമില്ലാത്തത്, എസെൻസ് അല്ലെ. സത്ത് സനാതനമായിട്ടുള്ളത്. ചിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണ ജ്ഞാനം, യഥാർത്ഥത്തിലുള്ള അറിവ്, പരിപൂർണ ജ്ഞാനം. പിന്നെ ആനന്ദം. ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണ ആനന്ദം അല്ലെ. അപ്പൊ സത്ത് ചിത്ത് ആനന്ദമാണ് ആര്? ഭഗവാൻ, പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. പക്ഷെ പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഭാഗിക സാക്ഷാത്കാരവും ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാന്റെ എഫൾജൻസ്, ഭഗവാന്റെ ജ്യോതി, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശവുമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിഗ്രഹ എന്നാൽ രൂപം എന്നർത്ഥം. പൂർണ്ണസത്ത രൂപരഹിതനല്ല. സച്ചിദാനന്ദ വിഗ്രഹം എന്നാണ് ഭഗവാനെ പറയുന്നത് അല്ലെ. ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് സത്ത് ചിത്ത ആനന്ദ വിഗ്രഹം എന്നാണ് പറയുന്നത്. അപ്പൊ വിഗ്രഹം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ
രൂപം എന്നാണ്. പൂർണ്ണസത്ത രൂപരഹിതനല്ല. രൂപരഹിതനായിരുന്നുവെങ്കിൽ അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാൻ ഇടയില്ല. അപ്പോ ഇവിടെ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവരുടെ ഉള്ള മറുപടിയാണിത്. ഭഗവാൻ രൂപമുള്ളവനാണ്. അത് ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു അച്ഛനും അമ്മയും ഉണ്ടല്ലേ, അച്ഛനും അമ്മയ്ക്കും രൂപം ഉള്ളത് കൊണ്ടാണ് മക്കൾക്ക് രൂപം ഉണ്ടാകുന്നത്, ശരിയല്ലേ? അച്ഛനും അമ്മയ്ക്കും ഒരു രൂപം ഉള്ളത് കൊണ്ടാണ് കുട്ടികൾക്ക് രൂപം ഉണ്ടാവുന്നത്. അതുപോലെ പരമസൃഷ്ടാവായിട്ടുള്ള ഭഗവാൻ പറയുന്നു, അഹം ബീജപ്രദ പിത, ഞാനാണ് നിങ്ങളുടെയൊക്കെ ബീജദാതാവായിട്ടുള്ള പിതാവ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു അല്ലെ. അങ്ങനെയുള്ള ഭഗവാന് നിശ്ചയമായ രൂപം ഉണ്ടാവില്ലേ? ഇല്ലേ? നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതല്ലേ ഭഗവാന് രൂപം ഉണ്ടെന്നുള്ളത്. അതായത് നമുക്ക് രൂപം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് രൂപമുള്ളത്, നമ്മുടെ അച്ഛനമ്മമാർക്ക് രൂപം ഉള്ളത് കൊണ്ടാണ് നമുക്ക് രൂപമുള്ളത്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ രൂപങ്ങൾ നമ്മളൊക്കെ പൂർണ്ണങ്ങളായിട്ട് രൂപത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നു. പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള എല്ലാറ്റിനെയും സൃഷ്ടാവായിട്ടുള്ള ഭഗവാന് മാത്രം രൂപം ഇല്ല എന്ന് വിശ്വസിക്കുന്നത് ശരിയാണോ? അപ്പോ ഭഗവാനാണ് പ്രദാതാവ് അല്ലെ, ഭഗവാനാണ് ബീജദാതാവ് എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു. അങ്ങനെയുള്ള ഭഗവാൻ രൂപരഹിതനല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അഥവാ രൂപരഹിതനായിരുന്നുവെങ്കിൽ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാനിടയില്ല. അപ്പോ ഭഗവാന്റെ സൃഷ്ടിക്ക് രൂപമുണ്ട്, ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞാൽ ഭഗവാൻ എങ്ങനെയാണ് പരിപൂർണനാകുന്നത്? അതാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോ ഭഗവാൻ പരിപൂർണനാണ് എന്നർത്ഥം വരുമ്പോ ഭഗവാൻ നിശ്ചയമായും രൂപമുണ്ട്, പക്ഷേ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതാണ് ഭഗവാനെ അരൂപൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം. എന്തുകൊണ്ടാണ്? നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാൻ ഗോചരനല്ലാത്തത് കൊണ്ട് മാത്രമാണ്. പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്, അവയൊക്കെ പൂർണ്ണത ഉള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ശക്തികളും ഭഗവാനെ പോലെ തന്നെ പൂർണ്ണതയുള്ളതാണ്. ഭഗവാൻ പരിപൂർണനാണ്, ഭഗവാന്റെ ശക്തിയും പരിപൂർണമാണ്. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്താറില്ല. അപ്പോ പ്രപഞ്ചത്തിലെ ഏകകങ്ങൾ ഒന്നും തന്നെ നിലനിൽപ്പിന് വേണ്ടി പരിശ്രമം ചെയ്യുന്നില്ല. കൂടുതൽ എക്സ്പ്ലനേഷൻ ഇവിടെ ഉണ്ട്. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. ഇപ്പോ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് തന്നിട്ടുള്ളത്? ഭഗവാൻ ഈ ഒരു മനുഷ്യരൂപം തന്നിട്ടുള്ളത് അല്ലെ. നമ്മള് 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിന് ശേഷമാണ് ഒരു മനുഷ്യജന്മം നമുക്ക് ലഭിക്കുന്നത്. ആ മനുഷ്യജന്മം എന്തിനു വേണ്ടിയാണ് തന്നിട്ടുള്ളത്? നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? ആഹാര, നിദ്ര, ഭയമൈഥുനം അല്ലെ. ഈ 4 കാര്യങ്ങൾ ആരൊക്കെ ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ 84 ലക്ഷം ജീവവർഗത്തിലുള്ള ജീവികളും ചെയ്യുന്നുണ്ട് അല്ലെ. ഏത് താഴ്ന്ന തരത്തിലുള്ള ജീവിക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ആഹാരം, നിദ്ര, ഭയമൈഥുനം അല്ലെ. ഇവിടെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അവർക്ക് ആഹാരം കഴിക്കുന്നുണ്ട്, അവരൊക്കെ മൈഥുനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതുപോലെ അവരൊക്കെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഈ 4 കാര്യങ്ങളും ഈ പറഞ്ഞ 84 ലക്ഷം ജീവിവർഗങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ അത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് വിശേഷപ്പെട്ട ഒരു മനുഷ്യജന്മം തരേണ്ട കാര്യമുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട് സ്പെഷ്യൽ ആയിട്ട്? ഈ പറയുന്ന 84 ലക്ഷം ജീവവർഗത്തിനേക്കാൾ സ്പെഷ്യൽ ആയിട്ട് മനുഷ്യജന്മത്തിൽ എന്ത് തന്നിട്ടുണ്ട്? അവബോധം തന്നിട്ടുണ്ട് അല്ലെ. ഒരു സ്പെഷ്യൽ ബുദ്ധി തന്നിട്ടുണ്ട്. നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരു വിവേക ബുദ്ധി ഭഗവാൻ തന്നിട്ടുണ്ട്. ആ വിവേക ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ആരെ മനസ്സിലാക്കണം? ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം അല്ലെ. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ എത്തപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടും. മനുഷ്യജന്മത്തിൽ പരിപൂർണതയെ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുഴലുന്നു. അപ്പോൾ മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മള് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോ വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടുമോ എന്ന് പോലും ഉറപ്പില്ല അല്ലെ. നമ്മൾ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് മനുഷ്യജന്മം കിട്ടുള്ളൂ. അല്ലെങ്കിൽ വെറും താഴ്ന്ന ജീവിയെ പോലെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ജീവിച്ചാല് നമുക്ക് എന്താ കിട്ടുക? ഇനി ഒരു എന്ത് യോനി കിട്ടും? അസത്യോനി അല്ലെ. അസത്യോനി പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലെയുള്ള 84 ലക്ഷം ജീവവർഗങ്ങളിൽ ഏതിലെങ്കിലും പോയി നമ്മൾ വീഴും. അപ്പോ മനുഷ്യജന്മം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് ഈ മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കി നമ്മളാലാകും വിധം നമ്മൾ ഭഗവാനെ
സാക്ഷാത്കരിക്കാൻ ശ്രമിക്കണം. നാം ജീവിതത്തിലെ ഇന്ദ്രിയ സുഖ ആസ്വാദനത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. ഇന്ദ്രിയ ആസ്വാദനമാകുന്ന ജീവിതം മായയാണ്. അപ്പോ നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി ഈ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ എന്തിനാണ് ഭൗതിക പ്രകൃതിയിൽ വിഭവങ്ങളൊക്കെ തന്നിരിക്കുന്നത്? ഭഗവത്ഗീത 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമുക്ക് എന്ത് ഭഗവാൻ തന്നാലും നമ്മൾ എന്ത് ചെയ്യണത്? ഭഗവാന് സമർപ്പിക്കണം അല്ലെ. ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ പ്രസാദമായിട്ട് സ്വീകരിക്കണം. അല്ല എങ്കിൽ നമ്മൾ ഇവിടെ കർമ്മബന്ധനത്തിലാകുമെന്ന് ഭഗവത്ഗീത പറഞ്ഞു തരുന്നു. അപ്പൊ ഒരിക്കലും നമ്മൾ ഇന്ദ്രിയാസ്വാദനമാകുന്ന ജീവിതം ആഗ്രഹിക്കരുത്. അത് മായയാണ്. ആ മായ നമ്മളെ കുരുക്കുകയാണ് ചെയ്യുക. കൂടുതൽ ആസ്വദിക്കാനുള്ള പ്രേരണയാണ് തരിക. പക്ഷെ ഇന്ദ്രിയങ്ങളൊക്കെ എന്താണ് നമ്മൾ പഠിച്ചു പരിമിതമാണ് അല്ലെ. അതിന് ഒരു ഘട്ടം വരെ മാത്രമേ നമ്മളെ സഹായം ചെയ്യുള്ളൂ. കാരണം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരുപാട് വയസ്സായ ഒരു മനുഷ്യന് നമ്മൾ വീട്ടിൽ കാണാന്ന് വിചാരിക്കും. ഒരു 90-95 വയസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവര് പറയും ഇതിന് ടേസ്റ്റ് ഇല്ല, പണ്ട് നല്ല ടേസ്റ്റ് ഉള്ള ഭക്ഷണമായിരുന്നു, ഇപ്പൊ ഇതിനൊന്നും ഒരു ടേസ്റ്റ് ഇല്ല പറയും അല്ലെ. കാരണം അത് നല്ല ടേസ്റ്റ് ഉള്ള ഭക്ഷണമായാലും അവരുടെ നാക്കിന് ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് അവര് പറയുന്നത് ഇതല്ല ടേസ്റ്റ് പറയും അല്ലെ. വേറെ ഉണ്ടാക്കി താ, അത് താ, ഇത് താ എന്ന് പറയും. എന്തുകൊണ്ടാണ്? അവരെന്ത് കഴിച്ചാലും അവർക്ക് ടേസ്റ്റ് തോന്നുന്നില്ല. അവരുടെ ഇന്ദ്രിയങ്ങള് റിട്ടയർ ചെയ്യാണ്. അതിന്റെ എല്ലാ കഴിവും നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കണ്ണ് ശരിക്ക് കാണില്ല, കാലുകൊണ്ട് ശരിക്ക് നടക്കാൻ പറ്റില്ല, ചെവി ശരിക്ക് കേൾക്കില്ല അല്ലെ. ഇതൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും അവരെന്താ വിചാരിക്കുന്നത്? അത് റെക്ടിഫൈ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതൊരിക്കലും റെക്ടിഫയബിൾ അല്ല. കാരണം എന്തുകൊണ്ടാണ്? ഒരു ഏജ് കഴിഞ്ഞാൽ, ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പണി മുടക്കിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമാണ്. പൂർണ്ണസത്തയിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭ്യമാക്കാനാവില്ല. നമ്മള് ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് ആണ് പറയുന്നത്. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. അപ്പൊ ശരീരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൈകൾ ഉണ്ടാകുമ്പോൾ അത് എന്തായിട്ട് വർക്ക് ചെയ്യും? അതിന് വർക്ക് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് അല്ലെ. വെറും നമ്മൾ കൈ മുറിച്ചു മാറ്റിയിട്ട് കൈ അവിടെ വെച്ചാൽ ആ കൈ വർക്ക് ചെയ്യുമോ? അത് ശരീരത്തിൽ ഇരിക്കുമ്പോൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അതായത് കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു മമൈവാംശോ ജീവലോകേ. ഓർമ്മയുണ്ട് എല്ലാവർക്കും? ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മളൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണത ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണസത്തയിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവസത്ത പൂർണ്ണ സംതൃപ്തി ലഭ്യമാക്കാനാവില്ല. അപ്പൊ നമ്മൾ ഭഗവാനിൽ നിന്ന് വേർപെട്ടു പോയാൽ, ഭഗവാനെ മറന്നു പോയാൽ നമുക്ക് എന്ത് കിട്ടില്ല? ഇവിടെ പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഭഗവാനോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്. അതാണ് നേരത്തെ ഉപയോഗിച്ച ഏകകം എന്ന് പറഞ്ഞില്ലേ. അപ്പോ നമ്മൾ മാത്രമായിട്ട്, അതായത് ഭഗവാൻ ഇല്ലാത്ത നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഒന്നിലും സംതൃപ്തി കണ്ടെത്താൻ പറ്റില്ല അല്ലെ. ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് എല്ലാറ്റിലും നമുക്ക് സംതൃപ്തി കണ്ടെത്താൻ സാധിക്കുന്നുള്ളൂ. മനുഷ്യ ജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ പൂർണ്ണസത്തയുടെ സേവനത്തിൽ ഏർപ്പെടണം. അപ്പോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കില്ല. ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണസത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിലനിൽക്കും. അപ്പൊ ഭഗവാനുമായിട്ട് പൊരുത്തപ്പെട്ടു പോയാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? പൂർണ്ണതയും കിട്ടുള്ളൂ അല്ലെ. ഭഗവാനാണ് പരിപൂർണൻ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മള്. നമ്മളും പൂർണ്ണമാവണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കും സന്തോഷപ്രദമായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ആരുടെ സേവനത്തിൽ ഏർപ്പെടണം? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. അപ്പോ നമ്മൾക്കൊരു സംശയം തോന്നും. നമ്മള് അല്ലാതെ തന്നെ പലരും സന്തോഷമായിട്ടിരിക്കുന്നവരുണ്ടാവും അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാതെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ, ഭഗവാന് വേണ്ടി ഒന്നും, ഭഗവാനെ പറ്റി ചിന്തിക്കുകയേ ചെയ്യാതെ ഭൗതികമായി മാത്രം ജീവിക്കുന്നവർക്ക് സന്തോഷം ഇല്ലേ എന്നൊരു ചോദ്യം നമുക്ക് വരും അല്ലെ. ചിലർക്കൊക്കെ ഉണ്ടാവും അല്ലെ സന്തോഷം. പക്ഷേ ഈ സന്തോഷം എന്താണ്? ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, യേഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷൂരമതേ ബുധഃ. ഇത് ഏത് അധ്യായത്തിലാണ്? 5-ാമത്തെ അധ്യായത്തില് 22-ാമത്തെ ശ്ലോകമാണ്. അപ്പോ ഈ ഒരു ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഭൗതികമായിട്ട് പ്രകൃതിയുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ടാകുന്ന സുഖത്തിനും സന്തോഷത്തിനും എന്തുണ്ട്? ആദ്യന്തവന്ത കൗന്ദേയ,
ആദ്യവും ഉണ്ട്, അന്തവും ഉണ്ട്. അതാണ്. അപ്പൊ സുഖവും സന്തോഷവും ചിലർക്ക് ഉണ്ടാകും. പക്ഷെ എന്താണ്, അതിനൊരു സ്റ്റാർട്ടിങ് പോയിന്റും ഉണ്ട്, അതിനൊരു എൻഡിങ് പോയിന്റും ഉണ്ട്. അപ്പൊ ഈ സുഖം അവസാനിക്കുക പറഞ്ഞാൽ അവിടെ എന്താണ്, ദുഃഖമാണ് അല്ലെ? സുഖം അവസാനിക്കുമ്പോൾ ദുഃഖം തന്നെയാണ്, ആർക്കും സന്തോഷം കിട്ടില്ല. അപ്പൊ അതുപോലെ ഈ ഭൗതിക ലോകത്തില് കുറച്ച് സന്തോഷം എല്ലാവർക്കും ഉണ്ടാവും, ചിലർക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാവാം. പക്ഷെ എന്തുണ്ട്, അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഭൗതിക ലോകവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാക്കുന്ന സന്തോഷങ്ങൾ, അത് ഭഗവാനെ മറന്ന് ഭഗവാനെ ഒഴിവാക്കിക്കൊണ്ട് കിട്ടുന്ന സന്തോഷങ്ങൾക്ക് എന്തുണ്ട്, എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഈ നമ്മള് കടയിൽ പോയി കഴിഞ്ഞാൽ ഏതൊരു സാധനം വാങ്ങിക്കുമ്പോഴും എക്സ്പയറി ഡേറ്റ് നോക്കി വാങ്ങിക്കും അല്ലെ? അതുപോലെയാണ് ഈ ലോകത്തിലെ എല്ലാം, നമ്മുടെ സന്തോഷം, നമ്മുടെ ആയുസ് അല്ലെ, നമ്മുടെ സമ്പത്ത്, എല്ലാറ്റിനും എന്തുണ്ട്, ഒരു സ്റ്റാർട്ടിങ് ടൈമും ഉണ്ട്, ഒരു എൻഡ് പീരീഡും ഉണ്ട്, ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ ഭഗവാനുമായി ബന്ധപ്പെട്ട് കഴിയുമ്പോൾ എന്തില്ല, എക്സ്പയറി ഡേറ്റ് ഇല്ല. അത് ഭഗവാൻ എന്താണ്, ശാശ്വതനാണ് അല്ലെ? ഭഗവാനിൽ നിന്ന് ഉള്ളതെല്ലാം എന്താണ്, ശാശ്വതമാണ്. ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണസത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിലനിൽക്കും. അപ്പൊ ഭഗവാനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാത്തതിനെ അപൂർണമായിട്ട് നിലനിൽക്കാനേ സാധിക്കുള്ളൂ. എല്ലാം പൂർണ്ണസത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണമായി തീരുന്നു. അതിന് നമ്മൾ നേരത്തെ ഒരു എക്സാമ്പിൾ കണ്ടു അല്ലെ? ശരീരത്തോട് ചേർന്നിരിക്കുന്ന കൈ എന്താണ്, അതിന് ഉപയോഗമുണ്ട് അല്ലെ? നമ്മൾക്ക് ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയ കൈ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അതുപോലെയാണ് ഭഗവാനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ പൂർണ്ണങ്ങളായി തീരുന്നു. അപ്പൊ ആ കൈ കൊണ്ട് എന്തുണ്ട്, ഉപയോഗമുണ്ട്. അതൊരു പൂർണ്ണമായിട്ടുള്ള ശരീരത്തിന്റെ ഒരു ഭാഗമായി മാറുന്നു. പക്ഷെ ആ ശരീരത്തിൽ നിന്ന് ആ കൈ അടർത്തി മാറ്റി കഴിഞ്ഞാൽ എന്താണ്, ആ കൈക്ക് ചേതന ഉണ്ടാവില്ല അല്ലെ? അത് ഉപയോഗശൂന്യമായി മാറും. അതുപോലെയാണ് നമ്മളും ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് എന്തുള്ളൂ, പൂർണ്ണത ഉണ്ടാകുന്നുള്ളൂ. ഭഗവാനിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്തില്ല, പൂർണ്ണതയില്ല, സന്തോഷമില്ല, ഒന്നുമില്ല അല്ലെ? ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷവും സംതൃപ്തിയും ഒക്കെ കിട്ടുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതിൽ? ക്വസ്റ്റ്യൻ ആൻസർ വല്ലതും ഉണ്ടോ? എന്തൊക്കെയാണ്? എന്താണ്? വേദം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വേദം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഹരേ കൃഷ്ണ. ഏതെങ്കിലും ഒരു മാതാജി മാത്രം ക്വസ്റ്റ്യൻ ചോദിക്കുമോ? എല്ലാരും കൂടി ചോദിക്കുമോ? കേൾക്കാൻ പറ്റുന്നില്ല. ആരാ ചോദിക്കുന്ന ഹാൻഡ് ചെയ്തിടുവോ? അവര് മാത്രം അൺമ്യൂട്ട് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ ഹാൻഡ് റൈസ് ചെയ്തിടുവോ? വിജയ കൃഷ്ണൻ കുട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയ കൃഷ്ണൻകുട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചോദിച്ചോളൂ, ഏതൊക്കെയാണ് ചോദ്യം? എന്റെ അടുത്ത് ചോദ്യം ഇല്ല. ഇതിന് ചോദ്യമില്ലേ? ഇല്ലേ? ചോദ്യം ഇല്ലേ? ഗ്രൂപ്പിൽ എന്തോ ഗ്രൂപ്പിൽ ചോദ്യം ഇല്ലേ? ചോദ്യം ഇട്ടിട്ടില്ല മാതാജി. ഉണ്ട്. വേദം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് അർത്ഥമാക്കുന്നത്? അറിവ് എന്നാണ്. പിന്നെയോ? പിന്നെന്താ അടുത്ത ചോദ്യം? ന്യൂനതകൾ ഏതെല്ലാം? ശ്രദ്ധാത്മാവിന്റെ 4 ന്യൂനതകൾ അല്ലേ? അതും പറഞ്ഞു തന്നിരുന്നല്ലോ. എന്തൊക്കെയാണ്? ശ്രദ്ധാത്മാവിന് തെറ്റുപറ്റുന്നു, പ്രവണത, മറ്റുള്ളവരെ ചതിക്കാനുള്ള കഴിവ്. ചതിക്കാനുള്ളൊരു കഴിവല്ല മാതാജി, പ്രവണതയാണ്. ചതിക്കാനുള്ള പ്രവണത. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി. അല്ലേ? എന്താണ്? ജ്ഞാനത്തിന്റെ ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ കാരണം എന്തുകൊണ്ടാണ് ശബ്ദപ്രമാണം എന്ന് വിളിക്കുന്നത്? ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം, ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതിനായി വേദ അധികാരമുള്ളവരിൽ നിന്ന് ശ്രവണം നടത്തണം. എന്നോട് പറയാം മാതാജി. ഞാൻ എല്ലാവരെയും മ്യൂട്ട് ചെയ്തിട്ട് പറയാട്ടോ. പറയാം മാതാജി.
ഇപ്പൊ പറയാം, ഒരു മിനിറ്റ്. വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് വിളിക്കുന്നു. ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം. അതിന്റെയാണ് മീനിങ് ശ്രുതി അല്ലെ. ശ്രുതി പറഞ്ഞു കഴിഞ്ഞാല് ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം. ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുവാനായി വേദാധികാരമുള്ളവരിൽ നിന്ന് ശ്രവണം നടത്തണം. ശബ്ദപ്രമാണം എന്ന് പറയാൻ കാരണം എന്താണ്? ശബ്ദത്തിൽ കൂടി നമുക്ക് കിട്ടുന്ന അറിവായതുകൊണ്ടാണ് അല്ലെ. ശബ്ദത്തെ പ്രമാണമാക്കിക്കൊണ്ട് കേൾവിയിലൂടെ കേൾക്കുന്നത് കൊണ്ടാണ്, അറിയുന്നത് കൊണ്ടാണ് അതിനെ ശബ്ദപ്രമാണം എന്ന് പറയുന്നത്. ഇനി എന്താ ചോദ്യം? കണ്ട, ഇതൊക്കെ അവതാരിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഒരു പ്രാവശ്യം കൂടെ പറയൂ. ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് വിളിക്കുന്നു. ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം. ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതിന് വേദ അധികാരമുള്ളവരിൽ നിന്ന് ശ്രവിക്കണം. പറയണം മാതാജി. സ്പീഡ് കൂടിക്കൊണ്ട് എഴുതാൻ കഴിയുന്നില്ല. ഓക്കെ. ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം. ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം. ഇനി എഴുതാൻ പറ്റാത്തവര് വീഡിയോ കേട്ടാൽ മതിയാവും കേട്ടോ. ഞാൻ വീഡിയോ പറഞ്ഞിട്ടില്ല. ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യം ഒരു ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്താണ്? ഒരു ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തെല്ലാം? മാതാജി, ശ്രുതി എന്ന് പറയണേക്കായി മുമ്പ് പറഞ്ഞതൊന്ന് പറയൂ. എന്ത് ശബ്ദപ്രമാണാണോ? എനിക്ക് ഫസ്റ്റ് പറഞ്ഞ ചോദ്യവും ഉത്തരവും ഒന്ന് പറഞ്ഞ എനിക്ക് അറിയില്ല. ഏതാണ് ചോദ്യം? ചോദ്യം ഏതാണ് പറഞ്ഞ ചോദ്യം? ചോദ്യം എന്താണ്? എനിക്കറിയില്ല ചോദ്യം. ഒരു ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ ഏതെല്ലാം? അതല്ല മാതാജി, അതിന് മുമ്പേ ഉള്ള ചോദ്യമാണ് മാതാജി ചോദിക്കുന്നത്. അതിന് മുമ്പേ ഉള്ളത് ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ കാരണം. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി. ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം ശ്രുതി. മാതാജി പറയോ? എല്ലാരോട് പറഞ്ഞു തിരിയുന്നില്ല. മാതാജി രണ്ടാമത്തെ ഉത്തരവും. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാള്? അഞ്ജന മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. മാതാജി ഏതാ ഇത് ചോദ്യം? എനിക്ക് ചോദ്യം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. മാതാജി, ഞാൻ ചോദ്യം മാതാജിക്ക് അയച്ചേക്കാം. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ബദ്ധാത്മാവിനെ കാണുന്ന 4 ന്യൂനതകൾ ഏതെല്ലാം? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഒരു ബദ്ധാത്മാവിനെ തെറ്റ് പറ്റുന്നു. ഒന്നാമത്തെ ന്യൂനത തെറ്റ് പറ്റുന്നു. രണ്ടാമത്തേത് വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. മൂന്നാമത്തേത് മായയാൽ വ്യാമോഹിതരാക്കപ്പെടുന്നു. പിന്നെ നാലാമത്തേത് നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഒരു
ശുദ്ധാത്മാവിന് തെറ്റുപറ്റുന്നു. വഞ്ചിക്കാനുള്ള പ്രവണത, മായയാൽ വഞ്ചിക്കാനുള്ള ഹരി പ്രവണത. എല്ലാവരും യൂട്യൂബ് കേൾക്കാട്ടോ. ഇനിയും കിട്ടാത്തവർക്ക് യൂട്യൂബിൽ ഇത് റിപ്പീറ്റ് ആയിട്ട് കേട്ടുകഴിഞ്ഞാൽ എഴുതാൻ പറ്റും. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഈ ഒരു 1 അവറിന്റെ ആ ഒരു സമയത്ത് എടുത്തിട്ട് നോക്കിയാൽ മതി. അപ്പൊ എല്ലാവർക്കും അതിൽ നിന്ന് കേട്ട് എഴുതാൻ പറ്റും. അപ്പൊ അടുത്ത ചോദ്യം പറയാം. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി. അതാണ് ശ്രുതി എന്ന് പറയുന്നത്. വൈദിക ജ്ഞാനത്തെ ശബ്ദ പ്രമാണം എന്ന് വിളിക്കാൻ കാരണം എന്തുകൊണ്ടാണ്? അത് ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനമായതുകൊണ്ടാണ് അതിനെ ശബ്ദ പ്രമാണം എന്ന് പറയുന്നത്. ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതിനായി നമ്മൾ എങ്ങനെയുള്ളവരിൽ നിന്ന് കേൾക്കണം? വേദ അധികാരമുള്ളവരിൽ നിന്ന് ശ്രവണം നടത്തണം എന്നാണ് പറയുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തെല്ലാമാണ് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ യോഗ്യതകൾ? നമ്മൾ ഇതിൽ പറഞ്ഞില്ല അല്ലെ ക്ലാസ്സില്, കാരണം എല്ലാവരും കൂട്ടിയതുകൊണ്ടാ. ഒരു ആധ്യാത്മിക ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം? ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആളായിരിക്കണം. പിന്നെയോ ഭഗവാനിൽ അടിയുറച്ച ഭക്തി ഉണ്ടാവണം. ശാസ്ത്രപ്രകാരമായിരിക്കണം അദ്ദേഹം പറയുന്നതിന്. ശാസ്ത്രത്തിലുള്ള തെളിവുകളിൽ വെച്ചിട്ടായിരിക്കണം അദ്ദേഹം പറയുന്നത്. ശാസ്ത്രം എന്താണോ പറയുന്നത് അത് മാത്രമേ ഒരു ആധ്യാത്മിക ഗുരു പറയാൻ പാടുള്ളൂ. പിന്നെയോ ആധ്യാത്മിക ഗുരുവിന് ഭഗവാനിലും ഗുരുവിലും വിശ്വാസം ഉണ്ടായിരിക്കണം. എന്തോടെ പറഞ്ഞേ മാതാജി? അത് ഹരേ കൃഷ്ണ. ഒരു ആധ്യാത്മിക ഗുരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആളായിരിക്കണം. പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രത്തിലുള്ളതായിരിക്കണം അല്ലെ, ശാസ്ത്ര വിധിപ്രകാരമുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. പിന്നെ ഭഗവാനിലും പരിപൂർണ വിശ്വാസം ഉള്ള ആളായിരിക്കണം. ബാക്കി യൂട്യൂബിൽ കേൾക്കൂട്ടോ. ഇനി ക്ലാരിഫിക്കേഷൻ യൂട്യൂബിൽ കേട്ടെഴുതൂ. തുടക്കത്തിൽ ഒരു വേദം മാത്രം ഉണ്ടായിരുന്നതിനെ 4 വേദങ്ങളായി തിരിച്ചത് ആരാണ്? എന്തുകൊണ്ട്? അവ ഏതെല്ലാം? തുടക്കത്തില് ഒരു വേദം മാത്രം ഉണ്ടായിരുന്നതിനെ ആരാണ് 4ആയിട്ട് തിരിച്ചത്? വേദവ്യാസനാണ് 4ആയിട്ട് തിരിച്ചത് അല്ലെ. ഏതൊക്കെയാണ് ആ വേദങ്ങൾ? യജുർവേദം, സാമവേദം, അഥർവവേദം, പിന്നെയോ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവം. അടുത്ത ചോദ്യം, ദ്വിജബന്ധു എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് ദ്വിജബന്ധു അർത്ഥമാക്കുന്നത്? ഒരു ബ്രാഹ്മണന്റെ പുത്രനായി ജനിച്ചിട്ടും ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകളൊന്നും ഇല്ലാത്ത പുത്രനെയാണ് ദ്വിജബന്ധു എന്ന് പറയുന്നത്. അദ്ദേഹം ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരിക്കും, പക്ഷെ അദ്ദേഹത്തിന് എന്തുണ്ടാവില്ല? ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റീസ് ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് വേദത്തിനെ തിരിച്ച് ചോദിക്കുന്നുണ്ട്? 4 വേദങ്ങളെ തിരിച്ചും ചോദിക്കുന്നുണ്ട് മാതാജി. എന്തുകൊണ്ടാണ് വേദത്തിന് 4ആയി തിരിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. 4 വേദങ്ങളായി തിരിച്ചത് ആരാണ്? എന്തുകൊണ്ട്? അവ ഏതെല്ലാം? എന്തുകൊണ്ടാണ്? തുടക്കത്തിൽ ഒരു വേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വായിക്കേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. ആധ്യാത്മിക ഗുരുവിന്റെ ആചരണങ്ങളിൽ നിന്ന് ശ്രവിക്കുന്ന മാത്രയിൽ കാര്യം ഗ്രഹിക്കാൻ കഴിയുന്ന അത്രയും ബുദ്ധിയും തീവ്രമായ ഓർമ്മശക്തിയും ഉള്ളവരായിരുന്നു അന്നുള്ളവർ. കലിയുഗത്തിലെ ജനങ്ങൾ അല്പായുസുള്ളവരും ഓർമ്മശക്തി കുറഞ്ഞവരും ബുദ്ധി കൂർമ്മത ഇല്ലാത്തവരും ആയിരിക്കുമെന്ന് അവിടുന്ന് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് അത് 4ആയി തിരിച്ചതിന്റെ കാരണം 5000 വർഷങ്ങൾക്ക് മുൻപാണ് വേദവ്യാസൻ എന്ത് ചെയ്തിട്ടുള്ളത്? വേദങ്ങളെ 4ആയി തിരിച്ചത് അല്ലെ. അതിന്റെ കാരണം കലിയുഗത്തിലുള്ള ജനങ്ങള് അല്പായുസുക്കളും ഓർമ്മശക്തി കുറഞ്ഞവരും ബുദ്ധി കൂർമ്മത ഇല്ലാത്തവരുമാണ്. അതുകൊണ്ട് അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. അതുകൊണ്ടാണ് 4ആയി തിരിച്ചിരിക്കുന്നത്.
മാതാജി ജീവാത്മാവും ബന്ധാത്മാവും ഒന്നല്ലേ? ജീവാത്മാവും ബദ്ധാത്മാവും ഒന്നാണ്. ഓക്കെ. എന്തുകൊണ്ടാണ് വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം രചിക്കാൻ ഇടയായത്? ഇതൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ടോ? വ്യാസദേവൻ രചിച്ച മറ്റു പുരാണങ്ങൾ സാക്ഷ്യം കിട്ടാത്തതുകൊണ്ട് ഒരു പൂർണ്ണമായ ഒരു ഭാവം തോന്നാത്തതുകൊണ്ട്. അതായത് ഇവിടെ പേജ് നമ്പർ ഭക്തിയില്ലാത്ത ഔപചാരികയിൽ പറയുന്നു, വേദവ്യാസൻ വേദാന്ത സൂത്രം എന്നറിയപ്പെടുന്ന കൃതിയിൽ ജ്ഞാനികൾക്കും ചിന്തകന്മാർക്കും വേണ്ടി വൈദിക വിജ്ഞാനത്തെ സംഗ്രഹിച്ചു. തന്റെ ആധ്യാത്മിക ഗുരുവായ ശ്രീ നാരദരുടെ നിർദ്ദേശാനുസരണം വ്യാസദേവൻ സ്വയമേവയാണ് വേദാന്ത സൂത്രം രചിച്ചത്. അതുകൊണ്ടും അവിടത്തേക്ക് സംതൃപ്തി കൈവന്നില്ല. ശ്രീമദ് ഭാഗവതത്തിലെ ബൃഹത്തായ ഒരു കഥയാണത്. നിരവധി പുരാണങ്ങളും ഉപനിഷത്തുകളും രചിച്ചു കഴിഞ്ഞിട്ടും വേദാന്ത സൂത്രം തന്നെ രചിച്ചിട്ടും വേദവ്യാസന് വേണ്ടത്ര സംതൃപ്തി വന്നില്ല. ഈ അവസ്ഥയിൽ നാരദ മഹർഷി നിർദ്ദേശിച്ചു, അങ്ങ് വേദാന്തത്തെ വിപുലീകരിക്കൂ. വേദാന്തം എന്നാൽ പരമമായ ജ്ഞാനം. പരമമായ ജ്ഞാനം എന്നത് കൃഷ്ണൻ തന്നെ. എല്ലാ വേദങ്ങളിലൂടെയും ഒരാൾ അറിയേണ്ടത് കൃഷ്ണനെയാണെന്ന് അവിടുന്ന് പറയുന്നു. അതായത് എല്ലാ വേദങ്ങളും എഴുതിയിട്ടും ആർക്ക് സംതൃപ്തി ഉണ്ടായില്ല? വ്യാസദേവന് സംതൃപ്തി ഉണ്ടായില്ല. അപ്പോ നാരദ ബ്രഹ്മർഷിയാണ് വേദവ്യാസരുടെ ഗുരു. നിങ്ങൾ ഇതൊക്കെ ഭാഗവതം ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, ഇല്ലേ? ഭാഗവതം ക്ലാസ്സിൽ ഭാഗവതം കുറിച്ചൊക്കെ പറഞ്ഞു തന്നില്ലേ? അപ്പോ എല്ലാ വേദങ്ങളും രചിച്ചിട്ടും വേദവ്യാസന് സംതൃപ്തി ഉണ്ടായില്ല. അപ്പോ സംതൃപ്തി ഇല്ലാത്തത് കൊണ്ട് നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തു, നിങ്ങള് ഭഗവാന് വേണ്ടത്ര പ്രകീർത്തിച്ചില്ല. വേദങ്ങളൊക്കെ എന്താണ്? വേദൈശ്ച സർവൈ അഹമേവ വേദ്യോ എന്നാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ? ഭഗവാനെ അറിയാൻ മാത്രമേ കഴിയുള്ളൂ, ഭഗവാനെ പ്രകീർത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് എന്ത് രചിച്ചിട്ടുള്ളത്? ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭഗവാനെ പ്രകീർത്തിക്കാൻ, ഭഗവാനെ മഹത്വവൽക്കരിച്ചിട്ടില്ല. ഭഗവാന് ഈക്വൽ ഇമ്പോർട്ടൻസ്. നമ്മൾ വേദങ്ങളില് 4 കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. എന്തൊക്കെയാണത്? എന്തൊക്കെയാണോ 4 കാര്യങ്ങള്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, അല്ലെ? ഈ 4 കാര്യങ്ങളാണ് വേദങ്ങളിൽ പ്രതിപാദിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത് വേദത്തില്. അപ്പൊ ഭഗവാനും എന്തേ ഉള്ളൂ? ആ ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ വേദത്തില്. അപ്പോ ഭഗവാനെ മഹത്വവൽക്കരിക്കാനാണ് ശ്രീമദ് ഭാഗവതം എഴുതണ്ടായത്. അപ്പോ അതുകൊണ്ടാണ് വേദവ്യാസൻ ഭാഗവതം രചിക്കുന്നത്. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. വേദാന്ത സൂത്രം എന്നാൽ എന്താണ്? വേദങ്ങളുടെ സംഗ്രഹം. വേദങ്ങളുടെ സംഗ്രഹം. എല്ലാ വേദങ്ങളുടെയും സംഗ്രഹമാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. ധ്യാന ശ്ലോകം വ്യക്തമാക്കുക. ധ്യാന ശ്ലോകം ഏതാണ്? അതാണ് ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. മനുഷ്യ ജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് എങ്ങനെ? ചിത്ത് ആനന്ദം വ്യക്തമാക്കുക. മനുഷ്യ ജന്മത്തിന് എങ്ങനെയാണ് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുക? ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ്, അല്ലെ? പരിപൂർണനായിട്ടുള്ള ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് പരിപൂർണത വരുന്നത്. സത്ത് ചിത്ത് ആനന്ദം വ്യക്തമാക്കുക എന്താണ്? അതാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പറഞ്ഞത്, അല്ലെ? സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പരമ, അതായത് പരമസത്യം, അല്ലെ? സത്ത് എന്ന് പറഞ്ഞാൽ സനാതനം, ചിത്ത് എന്ന് പറഞ്ഞാൽ പരിപൂർണമായ ജ്ഞാനം, അല്ലെ? പിന്നെ ആനന്ദം. സത്ത് ചിത്ത് ആനന്ദം എന്ന് പറയുമ്പോൾ നശിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത പരിപൂർണമായ അറിവും അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദവും. അപ്പൊ സത്ത് ചിത്ത് ആനന്ദമായി. ഹരേ കൃഷ്ണ. അതൊന്നും കൂടെ പറയാമോ മാതാജി? ലാസ്റ്റത്തെ സത്ത് ചിത്ത് ആനന്ദമാണോ? അതെ. സത്ത് എന്ന് പറയുന്നത് സനാതനമായത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സത്ത് എന്ന് പറയുന്നത് സനാതനമായത്, ചിത്ത് എന്ന് പറയുന്നത് പൂർണ്ണജ്ഞാനം, ആനന്ദം. സത്ത് ചിത്ത് ആനന്ദമാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ.
വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा, सर्वं श्री कृष्ण। हरे कृष्णा।